അതാണ് നമുക്ക് ഇടത് ഭാഗത്ത് കഴുത്തിൻ്റെ ഒരു കൈച്ചപ്പട അവിടെ നിന്ന് ഭയങ്കര വേദന തിരിയാനും പറ്റില്ല. ശ്വാസം വിടുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട്, കിടക്കുമ്പോഴൊക്കെ തിരിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എടുത്തോട്ട് ഇത്ര വരുള്ളൂ. അവിടെ നിന്ന് അങ്ങനെ താഴെ വരെ വേദനയുണ്ട്. അവിടെ ആ ഏരിയ മൊത്തം. നോക്കട്ടെ, കഴുത്തൊന്നു രണ്ട് സൈഡിലേക്ക്. ആ സൈഡോ കുറേ റിലീഫ് ആയിട്ടുണ്ടല്ലോ, നല്ല വ്യത്യാസം. മുകളിലേക്ക് ഇവിടുത്തെ കുറവുണ്ടല്ലോ. കുറച്ചും കൂടി ഉണ്ട് ഇവിടെ കല്ലപ്പ്. നമ്മൾ കുറച്ച് തൈലൊക്കെ തേച്ച് ചൂട് പിടിച്ചാൽ അത് കംപ്ലീറ്റ് ക്ലിയർ ആവും കേട്ടോ.